തുർക്കി സിറിയ ഭൂകമ്പത്തിൽ മരണം 8000 കടന്നു. കെട്ടിടങ്ങൾക്കിടയിൽ ആയിരങ്ങൾ കുടുങ്ങിക്കിടപ്പുണ്ടെന്നാണ് വിലയിരുത്തൽ. പ്രതികൂല സാഹചര്യത്തിലും ഇവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. തിങ്കളാഴ്ച റിക്ടർ സ്കെയിലിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയതുൾപ്പെടെ 3 ശക്തമായ ഭൂചലനത്തിന് പിന്നാലെ 285 തുടർ പ്രകമ്പനങ്ങളുമുണ്ടായി. 35 മണിക്കൂറിലേറെയായി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന പലരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത് രക്ഷാസംഘത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. മോശം കാലാവസ്ഥയും തകർന്ന റോഡുകളും വേണ്ടത്ര ഉപകരണങ്ങളുടെ അഭാവവും രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത പ്രദേശങ്ങളുണ്ടെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇരു രാജ്യങ്ങളിലുമായി 2,40,00,000 ജനങ്ങളെ ഭൂകമ്പം ബാധിച്ചതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. ഇതിൽ 15 ലക്ഷം കുട്ടികളാണ്. തുർക്കിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂകമ്പം അതിർത്തി പങ്കിടുന്ന സിറിയയിലും വലിയ നാശമാണ് ഉണ്ടാക്കിയത്. ഇരു രാജ്യങ്ങളിലുമായി മരണം 20,000 കടന്നേക്കാമെന്ന ആശങ്കയാണ് ലോകാരോഗ്യ സംഘടന പങ്കുവയ്ക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 70 രാജ്യങ്ങളാണ് സഹായവുമായി എത്തിയിട്ടുള്ളത്. തുർക്കിയിൽ ഭൂകമ്പം ബാധിച്ച 10 പ്രവിശ്യകളിൽ പ്രസിഡന്റ് തയ്യിബ് എർദോഗൻ 3 മാസത്തേക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സിറിയൻ അതിർത്തിയിൽ ഭൂകമ്പം മൂലം ജയിലിന് വിള്ളലുകൾ സംഭവിച്ചതിനിടയിൽ കലാപമുണ്ടാക്കി 20 IS ഭീകരർ രക്ഷപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, മനോരമ ന്യൂസ്.